നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും ഡീന ദ സ്റ്റോറി ടെല്ലറിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ പേര് വിളക്കേന്തിയ വനിത അഥവാ ക്രേമിയയിലെ മാലാഖ. ഫ്ലോറൻസ് നൈറ്റിംഗേൽ ബ്രിട്ടനിൽ നേഴ്സായി ജോലി ആരംഭിച്ച് അധികം വൈകാതെ ക്രേമിയയിൽ യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിൽ മുറിവേറ്റ പട്ടാളക്കാർ ക്യാമ്പുകളിലായി. പട്ടാള ക്യാമ്പുകളിൽ നിന്നും എത്തിയ വാർത്തകൾ നൈറ്റിംഗേലിനെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം ഒരു വർഷത്തിനിടയിൽ 18,000-ൽ കൂടുതൽ സൈനികരാണ് മുറിവേൽക്കപ്പെട്ടത്. അവരിൽ അധികം പേരും വേണ്ടത്ര ശുശ്രൂഷയോ പരിചരണമോ കിട്ടാത്തത് കൊണ്ടാണ് മരിച്ചുപോയത്. കണക്ക് നോക്കിയാൽ യുദ്ധത്തിൽ മരിച്ചതിനേക്കാൾ കൂടുതൽ പട്ടാളക്കാർ മരിച്ചത് ചികിത്സ കിട്ടാതെ ക്യാമ്പുകളിലാണ്. എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടണമെന്ന് അവളുടെ ഉള്ളിൽ വല്ലാത്ത ആഗ്രഹമായി. യുദ്ധത്തിന്റെ പ്രധാന ഉദ്യോഗസ്ഥനുമായി അവൾക്കുണ്ടായിരുന്ന അടുപ്പം എത്രയും പെട്ടെന്ന് അവിടെ എത്താൻ അവളെ സഹായിച്ചു. യുദ്ധം തുടങ്ങി ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു സംഘം നേഴ്സുമാരുമായി എത്രയും പെട്ടെന്ന് പട്ടാള ക്യാമ്പിലേക്ക് എത്തുവാൻ അവൾക്കൊരു നിർദ്ദേശം ലഭിച്ചു. വളരെ സന്തോഷത്തോടെയാണ് അവൾ അങ്ങോട്ട് യാത്ര തിരിച്ചത്. അവിടെ ചെന്ന് കണ്ട കാഴ്ചകൾ അവളുടെ കരൾ അലിയിപ്പിച്ചു കളഞ്ഞു. വൃത്തിഹീനമായ ഒരഴുക്ക് ചാലിനരികിൽ ക്രമീകരിച്ച ഒരു സൈനിക ആശുപത്രി. അവിടെ അഴുക്ക് പുരണ്ട നിലവും ഭിത്തികളും എല്ലാം. അവിടെ മുറിവേറ്റ പട്ടാളക്കാർ. ഉന്നത കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ഡോക്ടർമാർക്ക് രക്തത്തിൽ കുളിച്ച രോഗികളായ ഈ പട്ടാളക്കാരെ തൊടാൻ പോലും ഇഷ്ടമില്ലായിരുന്നു. അന്ന് ആ പട്ടാള ക്യാമ്പിൽ നേഴ്സായി ഒരു സ്ത്രീ പോലും ഉണ്ടായിരുന്നില്ല. നിലത്തെല്ലാം പട്ടാളക്കാരുടെ ചോരയെല്ലാം വീണ് അഴുക്കായി. അതെല്ലാം വൃത്തിയാക്കുന്നതിന് പകരം അവർ വൈക്കോൽ കൊണ്ട് അതൊക്കെ മറയ്ക്കുകയാണ് ചെയ്തത്. മുറിവേറ്റതിനേക്കാൾ കൂടുതൽ അവിടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചു. അങ്ങനെ ധാരാളം പേർ മരിച്ചു വീണു. മരിച്ചു പോകുന്ന പട്ടാളക്കാരെ കുറിച്ച് അവരുടെ വീടുകളിൽ പോലും ഒരറിയിപ്പ് കിട്ടിയിരുന്നില്ല. അങ്ങനെ വളരെ ശോചനീയമായ അവസ്ഥ. പാറ്റയും എലിയും എല്ലാം ഓടി നടക്കുന്നു. അധികം വൈകാതെ തന്നെ അവൾ തന്റെ സംഘത്തെ എല്ലാം ഉണർത്തി പെട്ടെന്ന് ജോലി ആരംഭിച്ചു. അവൾ ആദ്യം ചെയ്ത ജോലി എന്താണെന്നറിയോ? അവിടമെല്ലാം ശുചിയാക്കുക എന്നതായിരുന്നു. പലയിടങ്ങളിൽ നിന്നും സംഹരിക്കാവുന്ന അത്രയും ശുചീകരണ സാധനങ്ങളെല്ലാം അവൾ സംഹരിച്ചു. എന്നിട്ട് അവർ തറ മുതൽ മേൽക്കൂര വരെ വൃത്തിയാക്കി. അവർക്ക് പല സമയങ്ങളിലും ഈ പട്ടാളക്കാർക്ക് വേണ്ടി അടുക്കളയിൽ നിന്നും ആഹാരം മോഷ്ടിച്ച് നൽകേണ്ട അവസ്ഥ പോലും ഉണ്ടായിരുന്നു. അവർക്ക് വൃത്തിയുള്ള ഒരു വസ്ത്രം പോലും ധരിക്കാൻ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം കണ്ട് അവൾക്ക് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. ശുചീകരണത്തിന് ശേഷം ആഹാരം പാകം ചെയ്യലും വസ്ത്രം വൃത്തിയാക്കലും എല്ലാം നൈറ്റിംഗേലും സംഘവും ഏറ്റെടുത്തു. അപ്പോൾ ഗുരുതരമായ മുറിവേറ്റ പട്ടാളക്കാരെ ചികിത്സിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അവരെ മരണത്തിലേക്ക് തള്ളിവിടാനാണ് അവിടുത്തെ സർക്കാർ ശ്രമിച്ചിരുന്നത്. ഇതെല്ലാം അവൾക്ക് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൾ റിപ്പോർട്ടുകൾ എഴുതാൻ ആരംഭിച്ചു. താൻ കണ്ടതെല്ലാം അവൾ റിപ്പോർട്ടുകളായി എഴുതി പല പത്രങ്ങൾക്കും കൊടുത്തു. അതെല്ലാം പ്രസിദ്ധീകരിച്ചു വരുവാനും തുടങ്ങി. നൈറ്റിംഗേലിന്റെ അവിടുത്തെ പ്രവർത്തനം കൊണ്ട് പെട്ടെന്ന് പട്ടാളക്കാർക്ക് മാറ്റം വരുവാൻ തുടങ്ങി. അവരുടെ മരണസംഖ്യ 10% ചുരുക്കാൻ അവളെ കൊണ്ട് പെട്ടെന്ന് തന്നെ സാധിച്ചു. ഒരു ദിവസം 16 മണിക്കൂറോളമാണ് നൈറ്റിംഗേൽ ജോലി ചെയ്തിരുന്നത്. അതിനിടയിലും അവൾ പട്ടാളക്കാർക്കും നേഴ്സുമാർക്കും മാനസിക ഉല്ലാസത്തിനും ശുചീകരണത്തെക്കുറിച്ച് കൂടുതൽ അറിവുകൾ കിട്ടുന്നതിനുമായി ഒരു നല്ല ലൈബ്രറി അവിടെ ഒരുക്കി വെച്ചു. രാത്രിയിൽ പട്ടാളക്കാരും എല്ലാ നേഴ്സുമാരും ഡോക്ടർമാരും എല്ലാം ഉറങ്ങിയതിനു ശേഷം ഒരു കൊച്ചു വിളക്കുമായി ഫ്ലോറൻസ് ഓരോ പട്ടാളക്കാരുടെയും അടുത്ത് ചെന്ന് അവർക്ക് ശുഭരാത്രി നേരാൻ ശീലിച്ചു. വേദന കൊണ്ട് പുളയുന്ന പട്ടാളക്കാർക്ക് വിളക്കുമായി വരുന്ന ഈ വനിത ഒരു വലിയ ആശ്വാസമായിരുന്നു. അവർ ഓരോ നിമിഷവും ഈ വരുന്ന വനിതയെ കാത്തിരിക്കുമായിരുന്നു.
പട്ടാളക്കാർക്ക് വേണ്ടി അവരുടെ വീടുകളിലേക്ക് അവൾ കത്തുകൾ എഴുതി. അങ്ങനെ പട്ടാളക്കാരുടെ മനസ്സിൽ അവൾ ഒരു മാലാഖയായി. അങ്ങനെ അവൾ ക്രേമിയയിലെ മാലാഖ എന്നറിയപ്പെട്ടു. രാത്രി വിളക്കുമായി വരുന്ന ഈ വനിതയെ ബ്രിട്ടനിലെ ചില പത്രക്കാരാണ് ദ ലേഡി വിത്ത് എ ലാമ്പ് അഥവാ വിളക്കേന്തിയ വനിത എന്ന് വിളിച്ചത്. അവളുടെ റിപ്പോർട്ടുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ അവളുടെ എല്ലാ കാര്യങ്ങളും കേട്ടതിന് ശേഷം വിക്ടോറിയ രാജ്ഞി ഒരു തീരുമാനമെടുത്തു. റോയൽ വിക്ടോറിയ എന്ന് ഒരു ആശുപത്രി തന്നെ അവർ സ്ഥാപിച്ചു. അത് മിലിറ്ററിയിലുള്ള പട്ടാളക്കാർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും പരിശീലനം കൊടുക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ മിലിറ്ററി നേഴ്സിംഗ് എന്ന ഒരു പ്രത്യേക വിഭാഗം തന്നെ രൂപപ്പെട്ടു. നൈറ്റിംഗേലിന്റെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് വിക്ടോറിയ രാജ്ഞി ദ റോയൽ കമ്മീഷൻ എന്ന ഒരു കമ്മീഷനെ ഏർപ്പെടുത്തി പട്ടാളക്കാരുടെ ചികിത്സയെക്കുറിച്ചും സൗകര്യങ്ങളെക്കുറിച്ചും വിശദമായി പഠിച്ചു. അങ്ങനെ ആ റിപ്പോർട്ടിന്റെ മേൽ പട്ടാളക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വളരെ നല്ല തീരുമാനങ്ങളും ആ ഗവൺമെന്റ് എടുത്തു. നൈറ്റിംഗേലിന്റെ ക്രേമിയയിലെ എല്ലാ പ്രവർത്തനങ്ങളെയും കണക്കിലെടുത്തുകൊണ്ട് ബ്രിട്ടീഷ് സർക്കാർ അവൾക്ക് $2,50,000 പാരിതോഷികമായി കൊടുത്തു. അവൾ ആ പണം കൊണ്ട് നേഴ്സുമാർക്ക് വേണ്ടി ഒരു നേഴ്സിംഗ് കോളേജ് സ്ഥാപിച്ചു. അങ്ങനെ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലുള്ള ഒരു നേഴ്സിംഗ് എന്ന വലിയ ഒരു ശാഖ രൂപപ്പെട്ടു വന്നു. അല്പം കഴിഞ്ഞപ്പോഴേക്കും നൈറ്റിംഗേൽ രോഗബാധിതയായി. അവൾക്ക് കൂടെ വരുന്ന പനി അതെന്താണെന്ന് കൃത്യമായി അറിയില്ല. അവളെ അത് ശാരീരികമായി തളർത്തിയെങ്കിലും അവൾ മനസ്സുകൊണ്ട് തളർന്നില്ല. കൂടുതൽ റിപ്പോർട്ടുകൾ അവൾ തയ്യാറാക്കി. ഉറക്കമില്ലാതെ അവൾ കഷ്ടപ്പെട്ടു. മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടിയും അവൾ റിപ്പോർട്ടുകൾ തയ്യാറാക്കി. അവിടുത്തെ പട്ടാളക്കാരുടെ ആരോഗ്യത്തിന് വേണ്ടിയും അവിടെ എന്താണ് പ്രശ്നങ്ങൾ എന്നും അവൾ ധാരാളം രേഖകൾ ഉണ്ടാക്കി. അങ്ങനെ പല രാജ്യങ്ങളിലും പട്ടാളക്കാരുടെ ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. അങ്ങനെ ഇന്ന് നമ്മൾ കാണുന്ന നേഴ്സുമാരുടെ എല്ലാം സ്ഥാപകയായ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ഒരു മാലാഖയായി തന്നെ അറിയപ്പെട്ടു. 2020 ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ 200ാം ജന്മവാർഷികമാണ്. അതുകൊണ്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ 2020 ദ ഇയർ ഓഫ് നേഴ്സസ് എന്നാണ് വിശേഷിപ്പിച്ചത്. നേഴ്സസിന്റെ വർഷമായാണ് അതിനെ ആഘോഷിച്ചത്. കൂട്ടുകാരെ, നിങ്ങൾ നേഴ്സിംഗ് എന്ന ജോലി തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് വളരെ നന്നായി ആലോചിക്കണം. എന്നെ ഈ ജോലി ചെയ്യാൻ ദൈവം വിളിക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ എല്ലാ പ്രതികൂലങ്ങളെയും മറികടന്ന് ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുക. ഫ്ലോറൻസ് നൈറ്റിംഗേൽ വെറുപ്പോടെ അല്ല രോഗികളെ ശുശ്രൂഷിച്ചത്, സ്നേഹത്തോടെയായിരുന്നു. ആ സ്നേഹമാണ് ധാരാളം ആളുകളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത്. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? അടുത്ത കഥയുമായി നമുക്ക് വീണ്ടും കാണാം. കഥ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബൈ.